ഹായ്, എല്ലാവർക്കും അനുഷാസ് ക്വീൻസ് വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് ഒരു തട്ടിക്കൂട്ട് ചട്നിയാണ്. പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും കൂട്ടി ദോശയോ ചോറോ ഒക്കെ കഴിക്കണം എന്ന് തോന്നിയാൽ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ചട്നിയാണ് ഇവിടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ട് വേണ്ടത് കുറച്ച് ചെറിയ ഉള്ളിയും പിന്നെ ഒരല്പം കറിവേപ്പിലയും. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ചെറിയ ഉള്ളി, അത് എത്രത്തോളം എടുക്കുന്നോ അത്രത്തോളം ടേസ്റ്റി ആയിരിക്കും. അത് കുറച്ചെടുത്ത് നന്നായി പീൽ ചെയ്ത് വാഷ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് ചതച്ച് വെക്കണം. പിന്നെ നമുക്ക് ഒരു പാൻ നന്നായിട്ട് ചൂടായതിനു ശേഷം അതിലേക്ക് അല്പം കോക്കനട്ട് ഓയിൽ, നമുക്ക് ഇഷ്ടത്തിന് ഏത് കുക്കിംഗ് ഓയിലാണോ നമ്മൾ യൂസ് ചെയ്യുന്നത് അത് ഒഴിച്ചു കൊടുക്കുക. ഇവിടെ ഞാൻ കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ആ ചെറിയ ഉള്ളിയും ഒപ്പം കറി ലീവ്സും അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അത് അല്പം വഴണ്ടു വരുമ്പോൾ ഒരു ട്രാൻസ്പാരൻ്റ് ആയിട്ട് നമുക്ക് തോന്നുകയും ചെയ്യും. ആ ഒരു പെർട്ടിക്കുലർ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിലേക്ക് വേണം നമുക്ക് കുറച്ചുകൂടി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഉള്ളി വഴണ്ട് വന്നു എന്ന് കണ്ടു കഴിയുമ്പോൾ ഒന്നെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം, അതല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ അതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ്, അത് നമ്മുടെ എരിവിന് ആവശ്യമായിട്ട്, പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി, അല്പം കളർ കിട്ടാൻ വേണ്ടിയിട്ട്, ഒപ്പം കളർ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടും അല്പം സ്പൈസി ആകാൻ വേണ്ടിയിട്ടും കുറച്ച് റെഡ് ചില്ലി പൗഡർ കൂടി ഒരു 1/4 ടീസ്പൂണോളം മതിയാകും. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ അതൊന്നുകൂടി ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ തന്നെ നമുക്ക് ഒരു പ്രത്യേകം ഫ്രേഗ്രൻസ് നമുക്കതിൽ നിന്ന് കിട്ടും, നല്ല ഒരു ഫ്ലേവറും ആയിരിക്കും. സോ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചട്നിയാണ് ഇത്. അപ്പോൾ ഇതിങ്ങനെ വഴറ്റി നമ്മൾ ഒത്തിരി സമയം വെച്ചുകൊണ്ടിരിക്കേണ്ടതില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഓയിൽ അല്പം കൂടുതലാണെന്ന് കണ്ടാൽ നമുക്ക് ആ ഓയിലിൽ നിന്ന് അത് മാറ്റിയെടുക്കാം. അതല്ല, കുറച്ച് ഓയിൽ മാത്രം ആഡ് ചെയ്ത് സോട്ട് ചെയ്ത് എടുക്കാനും മതിയാകും. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ. കൂടുതൽ ഓയിൽ വേണ്ടവർക്ക് ഓയിൽ കൂടുതൽ ചേർത്ത് കൊടുത്താൽ അത്രയും ടേസ്റ്റി ആയിരിക്കും. ഇത് നമുക്ക് കപ്പയുടെ കൂടെയോ ദോശയുടെ കൂടെയോ, അതല്ല ചോറിന്, മറ്റൊരു കറിയും ഇല്ലെങ്കിൽ പോലും പെട്ടെന്ന് നമുക്ക് ഒരു കറി ആക്കിയെടുക്കണമെങ്കിൽ ഇങ്ങനെ നിങ്ങളൊന്ന് കഴിച്ചു നോക്കിക്കേ, ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇത് മാത്രം മതി. ഇത് കൂട്ടി അല്പം ചോറ് അല്ലെങ്കിൽ ദോശ, ഇതുമല്ലെങ്കിൽ നമുക്ക് നല്ല ഒന്നാന്തരം കപ്പ വേവിച്ചത് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു റെസിപ്പിയുമായി എത്രയും പെട്ടെന്ന് വരുന്നത് വരേക്കും എല്ലാവരും സന്തോഷമായിട്ട് സുഖമായിട്ടിരിക്കുവാനും പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം അനുഷ. ബൈ, ടേക്ക് കെയർ.